എല്ലാവർക്കും ഞാൻ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി ഒരു ബോൺലെസ് ചിക്കൻ ഫ്രൈ ആണ്. ഏറ്റവും ടേസ്റ്റി ആയിട്ട് ഏറ്റവും കുറച്ച് മസാലകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യണ ഒരു ചിക്കൻ ഫ്രൈ ആണിത്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരേപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ബോൺലെസ് ചിക്കൻ റോസ്റ്റ് നമ്മൾ കുറച്ച് നാൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുറേ പേര് ചെയ്തിട്ട് എൻ്റെ അടുത്ത് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അത് കാണാത്തവർക്ക് ഞാൻ കാർഡിലും എൻ്റെ സ്ക്രീനിലും കൊടുക്കാം. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ 500 ഗ്രാം ചിക്കനാണ്, ബോൺലെസ് ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ബോണോട് കൂടിയ ചിക്കൻ വെച്ചിട്ടും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് റെഡിയാക്കണമെന്ന്. അപ്പോൾ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് 1 ടീസ്പൂൺ മതി ജീരകം ചേർത്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് പൊട്ടി വന്നോട്ടെ. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് 2 സവാള, അത് എന്താ പറയുക, കനം കുറച്ച് അരിയണം എന്നൊന്നുമില്ല, റഫായിട്ടൊന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് സവാള കേട്ടോ. നമ്മളുടെ സവാള നന്നായി നല്ല ബ്രൗൺ കളർ ആവണം നമുക്ക്. അതുവരെ നമ്മൾ വഴറ്റി കൊടുക്കണം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് സമയം എടുക്കും നല്ല ബ്രൗൺ കളറിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് സവാള ഒന്ന് എന്താ പറയുക, 1 മിനിറ്റ് സമയമൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ സവാള നല്ലൊരു തളർന്ന രൂപത്തിലേക്ക് വരും. ആ സമയത്ത് നമുക്ക് ഒരു 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റണം. കുറച്ച് സമയം വേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, 2-3 മിനിറ്റ് സമയം വേണം നമുക്ക് നല്ല ബ്രൗൺ കളറിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനൊക്കെ നമ്മൾ എന്തിനാണ് ഞാനിപ്പോൾ റെസിപ്പി ചെയ്യണമെന്ന് വെച്ചാൽ അത് പരീക്ഷിക്കുന്നതാട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഉണ്ണികൾക്കൊക്കെ സാധാരണ ഇതുപോലെയുള്ള ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുണ്ടാവില്ല, നമ്മൾ സാധാരണ കറി വയ്ക്കുമ്പോൾ. അപ്പോൾ അവരെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളുടെ ട്രിക്കുകളാണ് ഈ വക റെസിപ്പീസ്. ബോൺലെസ് ചിക്കൻ റോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, എന്തായാലും ചെയ്ത് നോക്കാം എല്ലാവരും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് അത്. അതിൻ്റെ ഗ്രേവിയൊക്കെ പ്രത്യേക ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സവാള നല്ല ബ്രൗൺ കളറിൽ, ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ നമുക്ക് വേണ്ടോ ഇതിലേക്ക്. നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കേണ്ടത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂൺ അല്ല. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ മാത്രം ഗരം മസാലപ്പൊടി, അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു പച്ചമണം ഉണ്ടാവും. ആ മണം മാറുന്നത് വരെ ഒരു എന്താ പറയുക, ഒരു 10-15 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇതുപോലുള്ള റെസിപ്പീസ് കൂടുതൽ ഞാൻ ചെയ്യുന്നത്. പിന്നെ ചിക്കൻ എന്ന് വെച്ചാൽ ആരുടെയും വീക്ക്നെസ് അല്ലേ, കുട്ടികളുടെ ആയിക്കോട്ടെ വലിയവരുടെ ആയിക്കോട്ടെ, ഏത് ഫംഗ്ഷൻ വന്നാലും നമ്മൾ ചെയ്യണ ഒരു ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരു റെസിപ്പി തന്നെയാണ് നമ്മുടെ ചിക്കൻ വിഭവങ്ങൾ അല്ലേ. അപ്പോൾ വെറൈറ്റി നമുക്ക് പരീക്ഷിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ ജസ്റ്റ് ഞാനിപ്പോൾ ഒരു 15 സെക്കൻഡ് വഴറ്റിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. അത് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. കുറച്ച് സമയം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചോട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വരും നമ്മളുടെ ചിക്കൻ. അപ്പോൾ നമ്മളെല്ലാ ചിക്കനും ചേർത്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഫ്ലെയിം വെച്ചിരുന്നത് ഇത്രയും സമയം. ചിക്കൻ ചേർത്തതിന് ശേഷം ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ ചിക്കനിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് കുറച്ച് സമയം, 1 മിനിറ്റ് സമയം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചു. നമുക്ക് 1 മിനിറ്റ് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ 1 മിനിറ്റ് സമയം കഴിയുമ്പോഴത്തേനും നമ്മളുടെ ചിക്കനിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ വെള്ളം പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് കുക്കായിട്ട് വരുമ്പോഴാണ് കേട്ടോ നമ്മളുടെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് വരിക. ആ ടിപ്പൊന്ന് ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്താൽ ഉടനെ തന്നെ ഹൈ ഫ്ലെയിമിലേക്ക് വെക്കുക. അതിനുശേഷം ഒരു 1-2 മിനിറ്റിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക്, മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതി. കേട്ടില്ലേ? ഇപ്പം നമ്മൾ 2 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മളുടെ ചിക്കനിലേക്ക് വേണ്ട ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് സമയം തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം. ഇതിപ്പോൾ എന്താ പറയുക, അധികം മസാലകളൊന്നും ഇല്ലാത്ത കാരണം ഇതിപ്പോൾ അവസാനമായിട്ട് വരുമ്പോഴത്തേനും നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ബോൺലെസ് ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ റോസ്റ്റ് അല്ല, ഫ്രൈ ആണ്. ഗ്രേവി ഇല്ലല്ലോ, നമുക്ക് നല്ല ഡ്രൈ ആയിട്ടല്ലേ കിട്ടുന്ന. ഒരു സൈഡ് ഡിഷ് ആയിട്ടാണ് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുക കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ തന്നെ ഇരുന്ന് കഴിച്ചോളൂ. അത് പ്ലേറ്റ് കാലിയാവണം തന്നെ അറിയില്ല.
ഓക്കെ. അപ്പോൾ 1 മിനിറ്റ് സമയം ഒന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മളുടെ പൊടികളുടെ എന്താ പറയുക ഒന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്, എണ്ണയുണ്ട് എന്നാലും ഒന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ നമ്മളുടെ മസാലയൊക്കെ ഒന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക നമ്മളുടെ കയ്യിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക. എന്നിട്ട് നമ്മൾ മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഒരു 10-20 മിനിറ്റ് എന്തായാലും വേണം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് വെള്ളം തെളിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ തന്നെ ഇപ്പോൾ കരിയില്ല, നമുക്ക് ഇപ്പോൾ തന്നെ കണ്ടാലറിയാം അടിയിലൊന്നും പിടിക്കില്ല. അപ്പോൾ നമ്മൾ മൂടി വയ്ക്കാൻ പോവുക. ഒരു 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റിനിടയിൽ കുറച്ച് സമയം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ ഒരു 20 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ അംശം ഒന്നും അതിലില്ല. നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട് ചിക്കൻ. നല്ല സ്പൈസി ആയിട്ടും ഇരിക്കുന്നുണ്ട്. എന്താ പറയുക, അത്ര ഓവർ സ്പൈസി എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റണ, വലിയവർക്കും അത്യാവശ്യം എരിവൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് പച്ചമുളക് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട്, അതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം, കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം മല്ലിയില, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റാം. നല്ല ചൂട്ടോടെ തന്നെ യൂസ് ചെയ്യാം നമുക്ക്. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മളുടെ ചിക്കൻ. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. നല്ല ടേസ്റ്റിയാണ്, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കരുത്. റെസിപ്പി ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ എനിക്കൊന്നും അറിയണ്ടേ. അപ്പോൾ അതൊന്ന് പറഞ്ഞു തരാം. പിന്നെ ഇത് ചെയ്ത് നോക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ബോൺലെസ് ചിക്കൻ റോസ്റ്റ് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, പരീക്ഷിച്ച് നോക്കുക, എൻ്റെ അടുത്ത് അഭിപ്രായങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞി നല്ല അടിപൊളി ടേസ്റ്റി റെസിപ്പി ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ. താങ്ക് യു.